ട്രിപ്പിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന അതേ സ്പോട്ടാണ്, അതേ ബസ്സാണ്, മലക്കപ്പാറയ്ക്ക് പോകുന്ന വഴിയാണ്, നിൽക്കുന്ന പുളിയിലപ്പാറയിലാണ്. ഒരു വീഡിയോ എടുത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6 ദിവസത്തിനുള്ളിൽ രണ്ടാമതും വരിക എന്ന് പറയുന്നത് ശരിക്കും ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് മാത്രമാണ് അന്ന് വന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊതി തീർന്നില്ല. അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് മാത്രം രണ്ടാമതും വന്നതാണ്. മലക്കപ്പാറയിലേക്കുള്ള യാത്രയാണ്. ശരിക്കും ഈ വീഡിയോയുടെ ഇൻട്രോ എടുക്കുന്ന ഞാൻ ഏകദേശം യാത്രയുടെ ഒരു പകുതി സമയത്താണ്. കാര്യം 12:45 നമ്മൾ ചാലക്കുടിയിൽ നിന്ന് പോകുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് സമയം 2:30 ആയിട്ടുണ്ട്. ചായ കുടിക്കാൻ നിർത്തിയതാണ്. അന്ന് കണ്ട വിഷ്വൽസ് ആയതുകൊണ്ടാണ് ആതിരപ്പള്ളിയുടെ അങ്ങനെയുള്ള വിഷ്വൽസ് ഒന്നും ഞാൻ കാണിക്കാതിരുന്നത്. നമ്മളുടെ ഉദ്ദേശം കാട്ടിലൂടെ യാത്ര, കാട്ടുമൃഗങ്ങളെ കണ്ടൊരു യാത്ര, അങ്ങനെ ഒരു ഉദ്ദേശമാണ്. അപ്പോൾ ആ കാഴ്ചകൾ കാണുന്നതനുസരിച്ച് നിങ്ങളെ കാണിക്കുന്നതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയാണ്. അന്ന് നമ്മൾ തിരിച്ചു വന്ന് നിങ്ങളെല്ലാവരും കണ്ടു കാണും. നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേനും നമ്മൾ ആനകളെയും കാട്ടുപോത്തിനെയും എല്ലാം കാണും, നമ്മൾ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ടുള്ള പുലിയോ അങ്ങനെ എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയാണ്. ഇന്ന് നമ്മുടെ കണ്ടക്ടർക്ക് വ്യത്യാസമുണ്ട്. ഇന്ന് നമ്മൾ പ്രസന്നൻ എന്ന് പറഞ്ഞിട്ട് ചേട്ടനും നമ്മുടെ പ്രമേഷ് ചേട്ടനുമാണ് ഇന്നത്തെ ഡ്രൈവറും കണ്ടക്ടറും. നമ്മൾ യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അത്യാവശ്യം നല്ല ആളുണ്ട്. പിന്നെ ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് അറിയില്ല കറക്റ്റായിട്ട്, പറയുന്ന കേട്ടതാണ് ഓർഡർ വന്നിട്ടുണ്ട്, നമ്മുടെ ചെക്ക് പോസ്റ്റ് തുറക്കും എന്നൊരു വന്നിട്ടുണ്ട്. അതെനിക്ക് കറക്റ്റ് അതിൻ്റെ വിവരം അറിയില്ല. ചിലപ്പോൾ ഈ വീഡിയോ കയറാകുമ്പോഴത്തേന് ചിലപ്പോൾ ഓപ്പൺ ആവുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിന് വരാവുന്നതാണ്. എനിക്ക് കറക്റ്റ് അറിയില്ല. ഇപ്പോൾ കേട്ടറിഞ്ഞ ഒരു കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം എന്താ പറയുക, കാത്തിരിക്കുക. പിന്നെ നമ്മൾ അന്ന് പറഞ്ഞ വീഡിയോയിൽ നമ്മുടെ പ്രിയൻ ചേട്ടൻ പറഞ്ഞ കഥയിലെ ഒറ്റയാണ്. അന്ന് ആ ഒറ്റയാനെ കണ്ടത് നമ്മൾ ഈ ട്രിപ്പിൽ, അതായത് ഈ നമ്മളുടെ പ്രമേഷ് ചേട്ടൻ ഡ്രൈവറായിരുന്നപ്പോഴാണ് കണ്ടത്. അതിൻ്റെ വിശേഷങ്ങൾ പറ്റുവാണെങ്കിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ചോദിച്ചിട്ട് പറയാം. പിന്നെ അന്ന് ആ കണ്ട ഒറ്റയാൻ്റെ ഒരു കഥ പറഞ്ഞില്ലേ, ആ പറഞ്ഞ കഥയിലെ ഒറ്റയാൻ വിഷ്വൽ നമ്മുടെ രണ്ടാമത്തെ ചാനലായ ജാക്കി മൈ ഹീറോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചില ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അപ്പോൾ അത് പോയിട്ട് കാണാം. പിന്നെ എന്താ പറയുക, കൂടുതൽ കത്തി പറയുന്നില്ല, ബാക്കി ടൈമിങ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലേ. നമ്മളങ്ങനെ എത്തി ഷോളയാർ ഡാമിൻ്റെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. വ്യൂ പോയിൻ്റ് എന്നും സെയിം ആണ്, പക്ഷേ കാഴ്ചകൾ വ്യത്യസ്തമായിക്കൊണ്ടേയിരിക്കും. അപ്പം അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ഇങ്ങനെ നിർത്തി തരും കേട്ടോ. ഇപ്പം എന്താ പറയുക, സ്ലോ ആക്കി അവരിങ്ങനെ പതുക്കെ നമുക്ക് നിർത്തി തരും. നല്ല വിഷ്വൽസ് ഒക്കെ നമുക്ക് ആസ്വദിക്കാം. അവിടുന്ന് പുറപ്പെട്ടപ്പോഴത്തെ ക്ലൈമറ്റ് അല്ല, അതിൽ നിന്ന് മാറി നല്ലൊരു തണുപ്പുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ ഒരു ചെറിയൊരു വെയിൽ പോലെ തോന്നുന്നുണ്ടെങ്കിലും എന്താ പറയുക, നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നു. ഇത്രയും മരങ്ങൾക്കിടയിൽ കൂടി ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നല്ല അടിപൊളിയൊരു യാത്രയാണ്. ഈ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ റൂട്ട് പ്രിഫർ ചെയ്യാവുന്നതാണ്. വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാത്തൊരു യാത്രയാണ്. പക്ഷേ വഴി ശ്രദ്ധിക്കണം. ഇപ്പം ഇതാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇപ്പം ഇതുപോലുള്ള കുറേ വളവുകളുണ്ട്. ഇപ്പം നമ്മുടെ ഡ്രൈവർ പ്രമേഷയുടെ നല്ല എക്സ്പേർട്ട് ഡ്രൈവറാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ചേട്ടൻ നല്ല നൈസായിട്ട് വണ്ടിയും കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ എന്നാലും ചില വളവുകൾ എത്തുമ്പോൾ നമ്മൾ KSRTC പോകുമ്പോൾ നന്നായിട്ട് ഹോൺ അടിക്കുന്നുണ്ട്. എങ്കിലും ചില വണ്ടിക്കാർ ഇതുപോലെ ഹോൺ അടിച്ച് കേൾക്കാണ്ട് കയറി എടുത്തുകൊണ്ട് വരും. ഇത് ഭയങ്കര അപകടമാണ്. കാര്യം ഞാൻ ഇപ്പോൾ പറയാൻ കാര്യം, ഇപ്പോൾ ഈ വീഡിയോ എയർ ചെയ്യുമ്പോഴത്തേനും പ്രൈവറ്റ് വണ്ടികൾ മലക്കപ്പാറയിൽ നിന്ന് കയറ്റി വിടും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആദ്യം ഒരു ഇതിന് റൈഡേഴ്സ് ആണെങ്കിലും ഒക്കെ ചിലപ്പോൾ നല്ല സ്പീഡിൽ പോകുമ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
എത്തിയിരിക്കുകയാണ്. മലക്കപ്പാറ എത്തി കുറച്ച് നേരമായിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ഇവിടെ കുറച്ച് എന്താ പറയുക 4:30 ആയപ്പോൾ ഇന്ന് എത്തി. ഇന്നിപ്പോൾ നമ്മൾ ആ വരുന്ന വഴിക്ക് ഒരു പവർ ഹൗസിലേക്ക് പോകാറുണ്ട്. പക്ഷേ ഇന്ന് അവിടെ കണ്ടെയ്ൻമെൻറ്റ് സോൺ ആയതുകൊണ്ട് വണ്ടി അവിടേക്ക് പോയില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ നേരത്തെ എത്തി. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ബസ്സിന് വന്നു കഴിഞ്ഞാൽ ഒരു 1/4 മണിക്കൂറുള്ള സമയം കിട്ടും. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. പിന്നെ നമുക്ക് ടോയ്ലറ്റും ഫുഡും എല്ലാ സൗകര്യമുണ്ട്. അന്നത്തെ വീഡിയോയിൽ ഞാൻ ടോയ്ലറ്റിൻ്റെ കാര്യം പറഞ്ഞില്ല. 1-2 പേരോട് മെസ്സേജ് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇവിടെ തന്നെ ടോയ്ലറ്റ് ഉണ്ട്. ഒന്ന് വേണേൽ കാണിക്കുക, അങ്ങോട്ടൊന്ന് റൗണ്ട് അടിച്ചാൽ അവിടെ ഒരു കടയുണ്ട്, അതിനപ്പുറത്തേക്കും ഒരു കടയുണ്ട് കേട്ടോ. അതിന് സൈഡിൽ തന്നെ ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ആ ലേഡീസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്ത് തന്നെ ഒരാഴ്ച ഗ്യാപ്പിൽ വീണ്ടും എത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ എന്തുമാത്രം എനിക്ക് പ്രിയപ്പെട്ടതായി ഒറ്റയാൻ. എനിക്കറിയില്ല എന്താണെന്ന്. സാധാരണ നമ്മൾ എല്ലായിടത്തും പോകുമ്പോൾ നമ്മുടെ കംഫർട്ട് ലെവൽ നോക്കി നമ്മുടെ കാറിനോ അല്ല നമ്മുടെ ബൈക്കിനോ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഒറ്റയാനെ എന്തുമാത്രം വിശ്വസിക്കാം. അതുപോലെ തന്നെ ഒറ്റയാൻ്റെ സാരഥിയുണ്ട്. അന്ന് നമ്മൾ രണ്ടുപേരും കണ്ടിരുന്നു, പ്രിയൻ ചേട്ടനെ അതുപോലെ തന്നെ രാജേഷ് ചേട്ടനെ. അപ്പോൾ അന്ന് നമ്മുടെ പ്രിയൻ ചേട്ടൻ കഥ പറഞ്ഞിരുന്നു, ഒറ്റയാനെ കണ്ട കഥ. അന്ന് കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു അത് ശരിയാണോ എന്ന്. നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ 2ാമത്തെ ചാനൽ ജാക്കി മൈ ഹീറോ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ സാരഥികളായിട്ടുള്ളത് പ്രസന്നൻ മാഷും പ്രമേശ് ചേട്ടനാണ് അന്ന് ഒറ്റയാനെ കണ്ടത്. നിങ്ങൾ എന്താ പറയുക, പ്രിയൻ ചേട്ടൻ പറഞ്ഞ കഥയിൽ ആ മതം പൊട്ടി ഒലിക്കുന്ന ഒറ്റയാൻ വന്ന് വണ്ടിക്ക് നേരെ ക്രോസ് ചെയ്ത് ആ ഒറ്റയാനെ കണ്ടത് അന്ന് വണ്ടി ഓടിച്ചിരുന്ന് നമ്മളുടെ പ്രമേശ് ചേട്ടനാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ KSRTC കുറേ ഹീറോമാരായിട്ടുള്ള ഡ്രൈവർമാരും അതുപോലെ തന്നെ സാരഥികളും ഉണ്ട്. നമുക്കറിയാത്ത ആൾക്കാർ ഇവർ കുറേ വർഷങ്ങളായിട്ട് ഈ റൂട്ടിൽ ഓടിച്ചിട്ട് അവർക്ക് എന്താ പറയുക കുറേ കാര്യങ്ങൾ കാടിനെക്കുറിച്ചും കാട്ടുമൃഗങ്ങളെക്കുറിച്ചും ഒക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ചിലപ്പം നമ്മുടെ സ്വന്തം വണ്ടി എടുത്ത് വരുമ്പം നമ്മൾ ചിലപ്പോൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട് ആന അറ്റാക്ക് ചെയ്യുന്ന അനുഭവം, അങ്ങനെ പല അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നമുക്ക് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ അവരുടെ വിശേഷങ്ങളും ചോദിച്ചറിയാം. അപ്പോൾ നമ്മളുടെ സാരഥിമാർ എവിടെയുണ്ട്? ഇതാണ് പ്രമേശയുടെ, ഇത് നമ്മുടെ പ്രസന്നൻ മാഷ്. അപ്പോൾ നമസ്കാരം. നമ്മൾ ഇവിടെ വരെ വന്നിട്ട് ഇന്ന് ഒന്നിനെ കണ്ടില്ല. എന്താ തോന്നുന്നു? തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു? സാധാരണ പതിവ് അതാണ്, തിരിച്ചു പോകുമ്പോഴാണ് കാണാറ്. അപ്പോൾ പ്രിയഞ്ചേട്ടനും അവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എത്ര വർഷമായി ഈ റൂട്ടിൽ വരാൻ തുടങ്ങിയിട്ട്? ഞാൻ ഈ റൂട്ടിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 1 വർഷം കഴിഞ്ഞു. പിന്നെ ഇത് എത്ര വർഷമായെന്ന് വെച്ചാൽ ഈ റോഡ് ഞങ്ങൾക്ക് ഭയങ്കര സുപരിചിതമായ റോഡാണ്. വീട് ഇവിടെ തന്നെയാണോ? ഇവിടെ അടുത്താണ്. അപ്പൊ നിങ്ങൾ അല്ലാണ്ട് തന്നെ ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളിലെ ഉല്ലാസവേളകൾ ഇവിടെയായിരുന്നു. എനിക്ക് തോന്നി മലക്കപ്പാറ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് അധികമായോ? അധികം നാളായിട്ടില്ല. ഇപ്പോഴാണ് ടൂറിസ്റ്റ് പ്ലേസ് ആയത്. എനിക്ക് ഒറ്റയാൻ ഓടാൻ തുടങ്ങിയിട്ടോ 2 വർഷമായി. 2 വർഷം കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് കൂടുതൽ ആളുകൾ എത്താൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടാണ് കൂടുതൽ നല്ല നമ്മുടെ പുറമേലേക്ക് നമ്മുടെ ഒരു ഫാൻസ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്, അവർ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ്. അതുപോലെ ചേട്ടൻ ഓടിച്ചപ്പോഴാണ് പുള്ളിയെ കണ്ടത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒറ്റയാനെയും കണ്ടത്. അതെങ്ങനെ പേടി തോന്നിയിരുന്നോ? പേടി തോന്നാറില്ല, കാരണം ഞങ്ങളിങ്ങനെ സ്ഥിരം പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതിന്റെ പേരിലായിരിക്കാം. പിന്നെ ഞങ്ങൾ വലിയ ബസ് കാര്യങ്ങളൊക്കെ ചെറിയ വണ്ടിയൊക്കെ അറ്റാക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ പേടി തോന്നിയിട്ടില്ല? അല്ല, ഇത് ഒരു നീരൊക്കെ ഒലിച്ചു വരുന്ന ഒരു ഒറ്റയാൻ വരുമ്പോൾ സാധാരണ രീതിയിൽ ഒരു പേടി തോന്നും. ചെറിയൊരു ഉള്ളിൽ അവൻ എന്താ ചെയ്യാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ആനയല്ലേ. എനിക്കൊന്ന് കുറെ സമയം ഉണ്ടായോ അത് ഏകദേശം ഒരു 25 മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് പോയത്. അതെ, അത്രയും സമയം. അപ്പൊ അന്ന് ഒത്തിരി ലേറ്റ് ആയി കാണുമല്ലോ നിങ്ങളുടെ ട്രിപ്പ് ഇല്ലേ? അത് ഈ വഴിയിൽ അങ്ങനെ ടൈം കീപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ വർഷകാലമൊക്കെ ആയി കഴിഞ്ഞാൽ മരങ്ങൾ വീഴാം, മണ്ണിടിയാം, പല ചാൻസസും ഉണ്ട്. പിന്നെ ഇതേമാതിരി മൃഗങ്ങളുടെ ബുദ്ധിമുട്ട് എല്ലാം ഉണ്ട്. മാഷെ എത്ര നാളെ ഈ റൂട്ടിൽ വരാൻ തുടങ്ങിയിട്ട്? ഞാൻ ഈ റൂട്ടിൽ വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 മാസം അല്ലേ? 3 മാസമായി. കൊറോണയുടെ ഈ ലോക്ക്ഡൌൺ ഒക്കെ കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, അതിന് മുന്നേ അല്ലാതെ ടൗൺ ആദ്യമായിട്ട് ഈ റൂട്ടിൽ എന്താണ് കുറച്ച് ഫ്രീഡം തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു ഫ്രീഡം, നല്ല ശുദ്ധവായു, നല്ല കാഴ്ച, അതിനേക്കാൾ ഉപരി നമ്മുടെ പാസഞ്ചേഴ്സ്, നമ്മളൊരു ഫാമിലി ആയിട്ടാണ് അവിടെ നിന്ന് പോയത്. അതുപോലെ തന്നെയാണ് തിരിച്ച് നമ്മൾ അങ്ങോട്ട് അവിടുന്ന് കയറി ഇവിടെ എത്തിക്കുമ്പോഴത്തേക്കും എല്ലാവരും ഒരു ഫാമിലിയായി മാറി. അതെ, തിരിച്ചു വരുന്ന വഴിക്ക് എനിക്ക് തോന്നുന്നു പല സ്പോട്ടിലും ഇവിടെ തന്നെയുള്ള ട്രൈബൽസും എല്ലാം നിങ്ങളുമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു പരിചയം. ഇവര് നന്നായിട്ട് നല്ല കമ്പനിയാണ്. പക്ഷെ നമുക്ക് അവരുടെ ട്രൈബൽ കോളനിയിലൊന്നും പെർമിഷൻ ഇല്ല. പക്ഷെ എന്നാലും വരുന്ന വഴിക്ക് അവരവരുടെ സാധനങ്ങൾ നിങ്ങളെ തന്നുവിടുക, അത് തിരിച്ചെത്തുക. എനിക്ക് തോന്നുന്നു ഈ ഒരു ബസ് വളരെ വലിയൊരു സേവനവും കൂടെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഇത് കിടക്കുന്നത് ആ രീതിയിലാണ്. ട്രൈബൽ കോളനി, ഫോറസ്റ്റ്, പോലീസ്, KSEB, ഇതാണ് പ്രധാനമായിട്ട് കിടക്കുന്നത്. അതിലിപ്പോ ടൂറിസ്റ്റുകളും കൂടി വന്ന് നമുക്ക് സഹായകരമായി എന്ന് പറയാം. എനിക്ക് തോന്നുന്നു ഈ ലോക്ക്ഡൌൺ കാലത്ത് അധികം ആൾക്കാർ ഇല്ലാഞ്ഞിട്ടും ഇത് സർവീസ് നടത്തിയിരുന്നു അല്ലേ? അപ്പൊ എനിക്ക് ലാഭകരമായിരുന്നോ? ലാഭകരമല്ലായിരുന്നു. പക്ഷെ എന്നാലും ഒരു സേവനം എന്നുള്ള മനസ്സിൽ ചാലക്കുടി ഡിപ്പോ ഈ ഒരു സർവീസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ആനവണ്ടി പ്രൊമോട്ട് ചെയ്യണം എല്ലാവരും എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. കാര്യം ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ്. ഈ സർവീസ് അങ്ങനെ നിന്ന് പോയായിരുന്നെങ്കിൽ ഇപ്പൊ ഞങ്ങളെ പോലുള്ളവർക്ക് ഇവിടെ വരാൻ പറ്റില്ലായിരുന്നു അല്ലേ? രാവിലത്തെ വൈകിട്ടത്തെയും സർവീസ് മാത്രമേ ഉള്ളെങ്കിൽ അത് വരില്ലായിരുന്നു. അപ്പം ആദ്യം ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു? രാവിലെ വൈകിട്ട് മാത്രമായിരുന്നു സർവീസ്? അല്ല, 3 ബസ് ഓടിയിരുന്നു. 3 ബസ് ഓടിയിരുന്നു. ഇത് സർവീസ് മുടങ്ങാറില്ല. പിന്നെ ഇപ്പൊ നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു സർവീസിന് തുടങ്ങിയിട്ടുണ്ട്.
5 മണിക്ക് ചാലക്കുടിയിൽ നിന്ന് എടുക്കും. അത് ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് അവിടെ ചാലക്കുടിയിൽ നിന്ന് ഒരു വണ്ടി കിട്ടും. അത് നൈറ്റ് ഇവിടെ സ്റ്റേ ആണ്. ഇവിടെ ഏകദേശം 8:45 9 മണി ഇവിടെ എത്തും. നമ്മൾ ചാലക്കുടിയിൽ എത്തുന്ന അതേ ടൈമിൽ അത് ഇവിടെ എത്തും. അത് രാവിലെ 8 മണിക്ക് തിരിച്ചു പോകും. അപ്പോൾ ഇവിടെ ഹോം സ്റ്റേ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും, കുറേ കൂടി രസമായിരിക്കും. രാത്രിയിൽ ഒരു നമ്മൾ ശരിക്കും അതിരപ്പള്ളിയിൽ നിന്ന് കയറുമ്പോൾ തുടങ്ങി തന്നെ ഇരുട്ടായിട്ടുണ്ടാവും. അതിരപ്പള്ളി വരെ ആണെങ്കിൽ നമുക്കൊരു പകലിന്റെ ഇത് ഉണ്ടാവുള്ളൂ. പിന്നെ അവിടെ തുടങ്ങി ഇവിടം വരെ കാട്ടിക്കൂടെ നൈറ്റ് ആയിരിക്കും യാത്ര ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്നിപ്പം ഒരു ഓർഡർ വന്നു തോന്നുന്നു, ഇന്നോട്ട് എന്തോ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആവുന്നല്ലേ. നമ്മൾ വണ്ടിയിൽ കയറി ഇരുന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഫ്രണ്ടിൽ ഇരുന്നത് മുന്നത്തെ പ്രസിഡന്റാണ്. അപ്പൊ മെസ്സേജ് വന്നിട്ട് പറഞ്ഞില്ലേ നമ്മൾ. ശരി ശരി ശരി. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി ടൂറിസം വരുവാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ഇങ്ങനെ വേണേൽ 5 മണിയുടെ ബസ്സിനോ അല്ലെങ്കിൽ ഒറ്റയാനോ വന്ന് ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം അതിന് തന്നെ തിരിച്ചു പോകും. ശരിക്കും പറഞ്ഞാൽ ബഡ്ജറ്റ് ട്രാവലും ബഡ്ജറ്റ് സ്റ്റേയും എല്ലാം കൂടെ അടിപൊളിയായിരിക്കും അല്ലേ. 102 രൂപ മുടക്കി. അതെ അതെ 102 രൂപ ആരും പറയില്ല, അതിൽ കൂടുതലാണെന്ന്. അത്രയ്ക്ക് നല്ല അടിപൊളി കാഴ്ചകളാണ്. എന്താണ് എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്ത് എന്താണ് അടുത്ത ഇതിൽ വരാൻ പോകുന്നതെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഞാൻ തന്നെ പറഞ്ഞു ഇത് 2ാമത്തെ തവണ. എല്ലാവരും ഓർക്കും ഇത്. അതെ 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 തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഒരാഴ്ച പോലും തികയാതെ ഞാൻ വീണ്ടും വന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പ്രിയഞ്ചേട്ടൻ പറഞ്ഞാൽ തന്നെ തിരിച്ചു പോകുമ്പോൾ കാണുമെന്ന് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാതെ തന്നെ. അപ്പം ബസ്സിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് പറയാത്ത നല്ല വെയിലുണ്ട്, എൻ്റെ കണ്ണിൽ ഇതടിക്കുന്നു. എന്താ പറയുക, ബസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ബസ്സിനെ കുറിച്ച് പറഞ്ഞാൽ കൂടുതൽ തന്നെ പറയേണ്ട ഒരാൾക്കാരുണ്ട്. അതാണ് പാസഞ്ചേഴ്സ് ഫോറം ആണ്, ബസ്സിൻ്റെ ഫാൻസുകാരാണ്. ബസ്സിനകത്ത് ഈ ബസ് എനിക്ക് ഈ ബസ് മാത്രമല്ല ബാക്കി 3 ബസ്സിനും ബോക്സൊക്കെ വെച്ചത് അവർ തന്നെയാണ്. 4 ബസ്സിനും നോക്കി അവർ തന്നെ ബോക്സൊക്കെ വെച്ചു, പാട്ടൊക്കെ ഇട്ടു. അതുപോലെ ഇന്നലെ കേക്ക് കട്ടിങ് ഉണ്ടായി. ഒറ്റയാൻ്റെ അത് ഈ കൂടുതൽ ഞാൻ സൈഡിൽ അതിൻ്റെ ഫോട്ടോ വരാം കേട്ടോ. ഒറ്റയാൻ എന്ന് പറഞ്ഞ് പേരൊക്കെ എടുത്ത് കേക്കൊക്കെ കട്ട് ചെയ്തു. ഇത് ഈ ബലൂണൊക്കെ ഇപ്പോൾ ഇതായി പോയാണ്. അകത്തും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അകത്തും നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഈ ഒറ്റയാൻ അവരുടെ എന്താ പറയുക അവരെങ്ങനെ കൊണ്ട് നടക്കുകയാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഹിറ്റാക്കി മാറ്റിയതും ഇതിൻ്റെ ഒരു സാധ്യത എന്താണെന്ന് പുറം ലോകത്തെ അറിയിച്ചതും ആ ഫാൻസുകാരാണ്. പാസഞ്ചേഴ്സ് ഫോറം എന്നാണ്. അത് ഫേസ്ബുക്ക് കൂട്ടായ്മയുണ്ട്, വാട്സ്ആപ്പ് കൂട്ടായ്മയുണ്ട്. അതെ അല്ലേ. എനിക്ക് തോന്നുന്നു ഈ റൂട്ടിൽ കാണുന്ന ഒട്ടുമിക്ക വീഡിയോസും അവർ പബ്ലിക് ആക്കാറുണ്ട്. ഉണ്ടാവും. അതുകൊണ്ട് എല്ലാം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ കയറുക, ആ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. കാര്യം കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ പറ്റും, അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാൻ പറ്റും. എന്തായാലും എല്ലാവരും വരിക, അതാണ് എനിക്ക് പറയാനുള്ളത്. ബസ്സിനകത്തെ കാഴ്ചകൾ നമുക്ക് കയറുമ്പോൾ കാണാം. അപ്പോൾ നമ്മൾ തിരിച്ച് മലക്കപ്പാറയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ 2 വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ നേരത്തെ സൈഡിൽ കൂടി ഈറ്റക്കമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൈ പുറത്തൊന്നും ഇടരുത്. സൈഡ് സീറ്റ് ഇരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എന്തായാലും ആദ്യം കണ്ടത് എൻ്റെ കാട്ടുപോത്തിനാണ് തിരിച്ചുള്ള യാത്രയിൽ. ഒന്നല്ല കേട്ടോ, 1 2 3 4 മുകളിലേക്കും ഉണ്ട്. അത്രയും നമുക്ക് ക്യാമറയിൽ സൂം ചെയ്ത് വരുന്നുണ്ട്. മുകളിലത്തെ നമ്മൾ അത് കഴിഞ്ഞാണ് കണ്ടത്. അപ്പോൾ ആദ്യം തന്നെ കാട്ടുപോത്തിനെയാണ് കണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് കണ്ടുന്നത് നമുക്ക് നോക്കി പോവാം. അപ്പോൾ ഇത് ഈ അടുത്ത കാട്ടുപോത്ത് പക്ഷേ സൈഡിൽ കൂടെ പെട്ടെന്ന് ചാടിപ്പോയിട്ടോ. അപ്പോൾ ഇതിന് വെട്ടം മങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഗോപ്രോയ്ക്ക് ലൈറ്റിന് രാത്രി ആകുമ്പോഴത്തേനും ഇനിയിപ്പം നോക്കാം എന്തൊക്കെ കാണും എന്നുള്ളത്. അപ്പോൾ ഇനി അതെ അടുത്ത കാട്ടുപോത്ത് കാണാൻ പറ്റുന്നുണ്ടോ? ലൈറ്റിൻ്റെ വെട്ടത്തിൽ നോക്കിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ റോഡ് സൈഡിൽ വണ്ടിയുടെ സൈഡിൽ നിൽക്കുമായിരുന്നു. അതിനും ക്യാമറ ഓണാക്കി വന്നപ്പോഴത്തേനും അത് കയറി അങ്ങ് പോയി. ഞാനിങ്ങനെ കാടിൻ്റെ സൈഡിലേക്ക് സ്കാൻ ചെയ്ത് നോക്കിയിരുന്നപ്പോൾ കണ്ട കേട്ടോ, കുഞ്ഞുങ്ങളുണ്ട്. 1 2 കുഞ്ഞുണ്ട്. ഒരു കുഞ്ഞ് ഓടുന്നുണ്ട്. പിന്നെ പിടിയാനുണ്ട്. എത്രയെണ്ണം ഉണ്ടെന്നറിയില്ല. ഇതേ കുഞ്ഞുണ്ട്, കുഞ്ഞിനെ കാണാൻ പറ്റുന്നുണ്ട്. എത്രയെണ്ണം ഉണ്ടെന്ന് അറിയാൻ പാടില്ല. നോക്കട്ടെ, എന്തായാലും കുറേ എണ്ണം താഴേക്ക് ഉണ്ടെന്നാണ് തോന്നുന്നു. അനങ്ങാതെ നിൽക്കുക കൊമ്പ്. എവിടെ ഇതാരാ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? ഞാൻ കുട്ടിയാനെ ആദ്യം കണ്ടേ. അങ്ങോട്ട് അത് പിടിയാനേ ഒന്നും കേട്ടോ. ഇങ്ങോട്ട് കുറച്ച് അടുത്തിറങ്ങി വെട്ടിലൂടെ ഉണ്ടാക്കി അത് കിട്ടുന്നുണ്ടോ? കുറേ പേരുണ്ട്. ഈ സൈഡിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോന്ന് മാത്രം എൻ്റെ ക്യാമറ തട്ടിക്കൊണ്ട് പോയി ചവിട്ടുണ്ട് കേട്ടോ. പോരായില്ലെന്ന് ചോദിക്കുക.
അതെ തിരിഞ്ഞു വന്നു. എനിക്ക് സന്തോഷമായി. സൈഡിൽ നിന്നൊക്കെ ഞാൻ വിചാരിച്ചത് വലിയൊരു ജീവി നിൽക്കുന്ന പോലെ ശരിക്കും പേടിച്ചു. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതിന് നമ്മുടെ ഒറ്റയാനിലാണ് നമ്മൾ വന്നത്. ഒറ്റയാൻ തിരിച്ചിവിടെ വന്ന് പാർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും ഒറ്റയാൻ നിരാശപ്പെടുത്തിയില്ല. 8:50 ആയതേ ഉള്ളൂ. നിറയെ കാട്ടുപോത്ത്, ആനക്കൂട്ടം തൊട്ടടുത്താണ് കണ്ടത്. വിഷ്വൽസിൽ എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ കണ്ടിട്ടില്ല. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്ലാവ് എല്ലാ സാധനവും ഉണ്ടായിരുന്നു. അടിപൊളി യാത്രയായിരുന്നു. എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഇനിയും വരും. കൂടുതലൊന്നും പറയുന്നില്ല. എന്താ പറയുക, അടുത്ത വീഡിയോ കാണാം. ബൈ.